ഞാനിന്ന് പോകുന്നത് ഒരു കുഞ്ഞു സ്പോട്ടിലേക്കാണ്. അതായത് ഈ പാറയൊക്കെ കയറിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലാക്കാണ്. അതെ, ഇവിടുത്തെ ചെറിയൊരു പാറയാണ്. ഇതിൻ്റെ പേര് കോട്ടപ്പാറ. പക്ഷെ ചെറിയ പാറയാണെന്നുണ്ടെങ്കിലും ഇതിന് മുകളിലുള്ള കാഴ്ചകളുണ്ടല്ലോ, വളരെ മനോഹരമാണ്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ് ഇവിടുത്തെ. അതും പ്രത്യേകിച്ച് വൈകുന്നേരം നമുക്ക് ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിരിക്കാനും ചില്ല് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു കലക്കൻ സ്പോട്ടാണ് ഈ കോട്ടപ്പാറ. ഇത് പത്തനംതിട്ട ജില്ലയിൽ വീക്കോട്ടെ എന്ന സ്ഥലത്താണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫേഴ്സിന് ഇത് കലക്കൻ സ്പോട്ടാണ്. കാര്യം ഒരുപാട് ഫ്രെയിംസുകൾ ഇവിടെ നമുക്ക് എങ്ങോട്ട് ക്യാമറ വെച്ചാലും കിട്ടും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാഴ്ച തന്നെയാണ്. കാര്യം വൈകുന്നേരം